ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ക്രഞ്ചി സ്പൈസി. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈസി മെഹന്തി ഡിസൈൻ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനും അതേപോലെ തന്നെ കുട്ടികൾക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്കാനൊക്കെ പറ്റുന്ന ഒരു ഈസി ഡിസൈനാണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യാൻ വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ബൈ.